dear brothers and sisters, I came from Hyderabad to participate in the 19th state level conference of Bharati Yuvak Sangham. I am very thankful to Mr. Srini Pattabaram, who invited me to this function also. Priya Sahodara Sahodarangale, Njan Hyderabadil Nannu Ivide സംഭവത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത് ഞാൻ വളരെ നിങ്ങളോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ഐ ആം വെരി ഹാപ്പി ടു ഇനാഗ്രേറ്റ് ഹ്യൂമനിസ്റ്റ് സെൻറ്റർ ഹിയർ. വി ഹാവ് ആൾസോ സ്റ്റാർട്ടഡ് എ ഹ്യൂമനിസ്റ്റ് സെൻറ്റർ ഇൻ ഹൈദരാബാദ്. അവർ ഓർഗനൈസേഷൻ മാനവ വികാസ വേദിക has started a humanist center very famous near famous Ramoji film city in Hyderabad. Yan valare santoshavanana humanist center udghadanam cheyanam adodappu thanne adinod anubandhichu ee udghadana prasangam nadathanu njangalum idhe pole thanne oru humanist center Hyderabadil nadathunnundu. The you know there is a famous scientist in Hyderabad. He was the founder of CCMB, Center for Cellular and Molecular Biology. His name is Dr. P.M. Bhargava Padma Bhushan. He attended and inaugurated our humanist center in 2010. This is the science shastra janaya PB. His name is Pushpa Bhargava in the professor shastra janana. ഞങ്ങളുടെ ഹ്യൂമനിസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് 2 years back. We invited Srini Pattathanam to our state and we felicitated him with the National Humanist Award, Dr. NIR National Humanist Award. രണ്ടു വർഷത്തിന് മുമ്പ് ഞങ്ങൾ ശ്രീനി പട്ടദാനത്തിന് ഹൈദരാബാദിൽ ഞങ്ങൾ ഹ്യൂമനി സെന്ററിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹത്തെ അവിടെ വെച്ച് ഞങ്ങൾ ആദരിക്കുകയും ചെയ്യുകയുണ്ടായി. In that we felicitated him in that humanist center. He saw the humanist center there. At that time he told me that we also have to start the humanist center in our hometown. അദ്ദേഹത്തെ ഞങ്ങൾ ആദരിക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രവർത്തന രീതികൾ വിവരിക്കുകയും ചെയ്തു. അപ്പൊ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഞാനും ഇതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാനത്തും ഒരു ഹ്യൂമനിസ്റ്റ് സെന്റർ ആരംഭിക്കണമെന്ന് പറയുകയുണ്ടായി. Mr. Srini Pattathanam is a well-known humanist to our people also in Andhra Pradesh and Telangana. He visited our state some more times and he delivered his speech in our conference also. Then we came to know that he is a committed rationalist person, and for that purpose when he invited me, I came here from very long distance. ശ്രീ പട്ടതാനം അവിടെ വരികയും അദ്ദേഹം ഒരു ഞങ്ങളുടെ പല സെന്ററുകളിൽ പ്രഭാഷണം നടത്തുകയും ഞങ്ങൾക്ക് മനസ്സിലെ അദ്ദേഹം ഒരു കമ്മിറ്റഡ് അർപ്പിതബോധമുള്ള ഒരു വ്യക്തിവാദിയും അതോടൊപ്പം തന്നെ ഒരു മാനവികവാദിയുമാണ് എന്ന്. ഐ ആസ്ക്ഡ് ശ്രീനി പട്ടതാനം, what is your purpose to start this humanist center and psychology center and arts center? He said, we want to promote this psychological counseling center and arts center in this area because these are the key things and the important things to the necessary is there to promote them in our society. And said, this is not for business purpose. This is only for social service. So I took decision to start these centers. ഞാൻ അദ്ദേഹത്തോട് ആരായികയുണ്ടായി. അദ്ദേഹം ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇത് അദ്ദേഹം പറഞ്ഞത് ഈ ഹ്യൂമനിസ്റ്റ് സെന്ററും സൈക്കോളജിക്കൽ
കൗൺസിലിംഗ് സെന്റർ എല്ലാം തന്നെ ഇവിടുത്തെ സമൂഹത്തിന് വേണ്ടി മാത്രമാണ്. ഇതിന് യാതൊരുവിധ ലാഭമോ അല്ലെങ്കിൽ ഒരു വ്യവസായ അടിസ്ഥാനം വ്യവസായ ലക്ഷ്യമോ ഒന്നും ഇതിന്റെ പുറകിലില്ല എന്ന് പറയുകയുണ്ടായി. ടുഡേ ഈസ് ഫ്രീ തോട്ട് ഡേ, വേൾഡ് ഫ്രീ തോട്ട് ഡേ. ഇൻ അമേരിക്ക 150 ഇയേഴ്സ് ബാക്ക് ദ ഫ്രീ തോട്ട് ഡേ വാസ് ഒബ്സർവ്ഡ് ബൈ ദ അമേരിക്കൻസ് who came from religion and who got freedom from religious dogmas. They started free thought day 150 years back. Today the humanist center was inaugurated here. I hope this center will promote free thought in your society a lot for the benefit of these people. ഇന്ന് സ്വതന്ത്ര ദിന ദിവസമാണ്. ഏകദേശം ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം അമേരിക്കയിൽ ഈ ദിവസം ആദരിക്കുകയുണ്ടായി. അതേ ദിവസം തന്നെ നമുക്ക് ഈ സെന്ററിന്റെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് വളരെ ചാരിതാർത്ഥ്യം നിറഞ്ഞതാണ്. ഹ്യൂമനിസം ഈസ് എ യൂണിവേഴ്സൽ ഫെനോമിന ആൻഡ് ഈസ് ഡെവലപ്പിംഗ് ഡേ ബൈ ഡേ. ദ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഗ്രൂപ്പ് ഇൻ ദി വേൾഡ് ഈസ് ഹ്യൂമനിസ്. മാനവിക വാദം അല്ലെങ്കിൽ മാനവികത ഇന്ന് ഏറ്റവും വളർന്നുകൊണ്ട് ലോകത്ത് ആഗോളതലത്തിൽ വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. മറ്റേതൊരു സംഘടനകളും മതങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ഇവിടെയും അതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇഫ് യു ടേക്ക് ദ പോപ്പുലേഷൻ, ഇഫ് യു ടേക്ക് ദ കൗണ്ട് സെൻസസ് ഓഫ് ദി പോപ്പുലേഷൻ ഓഫ് ദി വേരിയസ് കൺട്രീസ് ഇൻ ദ വേൾഡ്, we can find the humanists, atheists and rationalists are growing up. For example, in Britain country, there is 52% of the atheists and humanists who came out from the religion are there. ഇന്ന് നമ്മുടെ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലെ സർവേ എടുത്തു നോക്കുകയാണെങ്കിൽ യുക്തിവാദികള്, മാനവീയവാദികള്, നിരീശ്വരവാദികളുടെ സംഖ്യ മറ്റുള്ളവരെക്കാളും വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ബ്രിട്ടനില് 52% അവിടുത്തെ ജനസംഖ്യയിൽ 52% ജനങ്ങള് അവിടെ നിരീശ്വരവാദികളും മതത്തിൽ നിന്ന് വെളിയിൽ വന്ന മാനവികവാദികളുമാണ്. Now the population of the irreligious people in the world is in third place. Christianity, Islam and the third place is irreligious people in the world. മതവിശ്വാസം നഷ്ടപ്പെട്ട ജനസംഖ്യയാണ് ഇന്ന് മൂന്നാം സ്ഥാനത്താണ് ലോകത്ത്. അതായത് ക്രിസ്ത്യാനികളുടെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ഇസ്ലാം, മൂന്നാമത് സ്ഥാനം വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. Here in our society in India also the humanists are growing up. If we take the census of 2001, we have only in this country, we have only 0.01% of atheists in India. 2001 census edukkuvaanengil nammada ivideyum മാനവീയവാദികളും നിരീശ്വരവാദികളുടെ സംഖ്യ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും 2001 നമ്മുടെ സെൻസസ് പറയുന്നത് 0.2% മാത്രമേ ഉള്ളൂ നിരീശ്വരവാദികൾ. ഇഫ് യു ടേക്ക് ദ സെൻസസ് ഓഫ് 2011, വി കൻ ഫൈൻഡ് 0.29% ഓഫ് ദി ഇറിലിജിയസ് പീപ്പിൾ ഇൻ അവർ കൺട്രി. ദാറ്റ് ഈസ് 110% was grown up atheist in our country. എന്നാൽ 2011 സെൻസസ് കാണിക്കുന്നത് 2001 സെൻസസിനേക്കാൾ ഏകദേശം 10% യുക്തിവാദികളുടെ സംഖ്യ വളർന്നെന്നാണ്. Because of religion in our society in India we are facing many problems from ancient times to modern times. മതകാരണം കൊണ്ട് നമ്മുടെ ആധുനിക വളരെ പ്രാചീന ഭാരതം തൊട്ട് ആധുനിക കാലം വരെ നമ്മൾ പല രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. Yesterday I have read a book about Kerala, history of the Kerala. That was written by someone
that is main is the main points of the that book is about Brahmananda Shivayogi. ഞാൻ ഇന്നലെ ഒരു കേരള ചരിത്രത്തിന്റെ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. അദ്ദേഹം അത് ബ്രഹ്മാനന്ദ യോഗിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് ആ പുസ്തകത്തിലുള്ളത്. ഇൻ ദാറ്റ് ബുക്ക് ദ റൈറ്റർ നോട്ടഡ് ദാറ്റ് കേരള ഈസ് കേരള വാസ് നോട്ട് കാസ്റ്റ് ഓറിയന്റഡ് സൊസൈറ്റി. കാസ്റ്റ് സിസ്റ്റം വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ കേരള എറ്റ് അബൌട്ട് 18th സെഞ്ചുറി. Before that period, no caste system is in our society. Kerala orikkalum jathi nivadamaya oru samoogam allayirunnu. 8th nootrandu mudhalana jathi vyavastha ivide shaktamaganum valaranum thudangiyathu. Due to the Brahminism, this caste system was introduced. Yeah, after introduction of that system, we face many problems. Only the upper caste people are enjoying all the benefits of this society, and the remaining people are facing many problems in our society. Brahmanarana caste vyavastha ivide jathi vyavastha ivide introduce cheyathum adinte valarchi kaaranamayathum Brahminism aanu. Adin shesham aanu avaru thaazhakkadayilulla mechalanmareyum allengil thaazhakkadayile aalkareyum valare എക്സ്പ്ലോയിറ്റ് ചെയ്ത് സമൂഹത്തെ കൂടുതൽ നരകതുല്യമാക്കി മാറ്റിയത്. ഹ്യൂമനിസം ഗിവ്സ് ആൻസേഴ്സ് ടു ഓൾ ദി പ്രോബ്ലംസ് പ്രസന്റ് സൊസൈറ്റി. മാനവികതയാണ് ഇതിനെല്ലാത്തിനുമായ ഒരു ഈ പ്രശ്നങ്ങൾക്കും ഈ ചോദ്യങ്ങൾക്കും എല്ലാത്തിനുമായ ശരിയായ ഉത്തരം. സോ വി ഹാവ് ടു എസ്റ്റാബ്ലിഷ് മെനി ഹ്യൂമനിസ്റ്റ് സെന്റേഴ്സ് not in only Kerala, not in only Andhra Pradesh, not in only Telangana, not in only Tamil Nadu. We have to establish all the states, in all the states, humanist centers. That is the need of the present society. ഇപ്പോഴത്തെ ആധുനിക സമൂഹത്തിന്റെ അനിവാര്യത എന്ന് പറയുന്നത് ഇത്തരമുള്ള ഹ്യൂമനിസ്റ്റ് സെന്ററിന്റെ കൂടുതൽ കൂടുതൽ ഉദ്ഘാടനം ചെയ്യുകയും പ്രവർത്തന ക്ഷമമാക്കുകയും ചെയ്യണം. അത് കേരളത്തിൽ മാത്രമല്ല, അല്ലെ ആന്ധ്രയിലല്ല, അല്ലെ ഭാരതത്തിൽ മാത്രമല്ല, ആഗോള തലത്തിൽ തന്നെ ഇത്തരം ഹ്യൂമനിസ്റ്റ് സെന്ററുകളുടെ സ്ഥാപനവും വളർച്ചയും ആവശ്യമാണ്. ബിക്കോസ് ഹ്യൂമൻ ഈസ് ദി സെന്റർ ഓഫ് ദി യൂണിവേഴ്സ്. ഹ്യൂമൻ ഈസ് ദി സെന്റർ ഓഫ് ദി യൂണിവേഴ്സ്. കാരണം മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിന്റെ മധ്യസ്ഥൻ, അല്ലെങ്കിൽ യൂണിവേഴ്സ്, സെന്റർ ഓഫ് യൂണിവേഴ്സ്. യെസ്, എവരി ഹ്യൂമൻ ഹാസ് ഹിസ് ഓൺ മൈൻഡ് ആൻഡ് ഹിസ് ഓൺ തോട്ട്സ്. എല്ലാ മനുഷ്യർക്കും അവന്റെ മനസ്സും അവന്റേതായ ചിന്തയും ഉണ്ട്. ഹി ഹാസ് എ മൈൻഡ്. അവർ ഡോക്ടർ റിയ കറക്റ്റ്ലി സെഡ് എവരി മൈൻഡ് ഹാസ് ഫേസിംഗ് ട്രബിൾസ് ഇൻ ദിസ് പ്രസന്റ് സൊസൈറ്റി ഡ്യൂ ടു ദി സ്ട്രെസ്. ഇതിനു മുമ്പ് ഡോക്ടർ നമ്മളോട് പറഞ്ഞിരുന്നു എല്ലാ മനസ്സും ഒന്നല്ലെങ്കിലും മറ്റൊരു രീതിയിൽ സ്ട്രെസ്സുകൾ അനുഭവിക്കുന്നതാണ്. നമുക്ക് എല്ലാ മാനസിക പിരിമുറുക്കവും സംഘർഷവും. If we go to the history of the 18th century, we can find many hysteria people who affected religion, who were the who got pains from the religion. Then humanist started relief centers for their to remove the religion from their mind. ഏറ്റവും കൂടുതൽ മനഃശാസ്ത്രമായി ബന്ധപ്പെട്ട രോഗങ്ങളെയാണ് അന്ധവിശ്വാസത്തിന് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 18th മുമ്പ് വരെ ഹിസ്റ്റീരിയ പോലുള്ള രോഗത്തിനെ സമൂഹം കൂടുതലായിട്ട് ചൂഷണം ചെയ്തു. പ്രത്യേകിച്ച് മത ആൾക്കാർ ഇത്തരം രോഗങ്ങളുടെ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു മാനസികമായ ഒരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇത്തരം ഹ്യൂമനിസ്റ്റ് സെന്ററുകൾ അത്യാവശ്യമാണ്. ദ ഫാദർ ഓഫ് സൈക്കോളജി സിഗ്മണ്ട് ഫ്രോയിഡ് ഈസ് ആൾസോ എ ഹ്യൂമനിസ്റ്റ്. ഹി ഈസ് ആൾസോ എഗ്നോസ്റ്റിക് ആൻഡ് ഹി സെഡ് ദാറ്റ് ഗോഡ് ഈസ് നോട്ട് നെസസറി ടു ദ ഹ്യൂമൻ ബീയിങ്സ്. പ്രശസ്ത മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രോയിഡ് പോലും ഒരു ഹ്യൂമനിസ്റ്റും ഒരു അഗ്നോസിസ്റ്റുമായിരുന്നു, അജ്ഞേയവാദിയുമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ദൈവവിശ്വാസം മനുഷ്യനാകാൻ ആവശ്യമില്ല എന്നാണ്. ഹിസ് സ്റ്റുഡന്റ്സ്
Mr. Jen and Mr. Eric Fromm also promoted Freud's ideology for the benefit of the European people. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ എറിക്കും ഈ ഹ്യൂമനിസവും അതുപോലെയുള്ള മാനവീയവാദങ്ങൾ യൂറോപ്പിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രചരിപ്പിക്കുകയുണ്ടായി. Humanists feel that mind is very important. Because of mind, we are thinking, we are taking decisions regarding to our life. So we have to keep the health of the mind very sound. Humanists എപ്പോഴും മനസ്സിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ബോധമുള്ളവരാണ്. അതിന്റെ ആരോഗ്യത്തെ പരിപാലിപ്പിക്കാൻ വേണ്ടി ഹ്യൂമനിസ്റ്റുകൾ സദാ പ്രയത്നിക്കുന്നവരാണ്. അപ്പോൾ മനസ്സിന്റെ പ്രയത്നത്തിന് നന്നാക്കാൻ വേണ്ടി അതിന്റെ ആരോഗ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഇത്തരം സെന്ററുകൾ ആവശ്യമാണ്. ദ സെക്കൻഡ് തിങ് ഹിയർ ഈസ് ദ ആർട്സ് സെന്റർ ആൾസോ. ഫൈൻ ആർട്സ് ഗിവ് അസ് എന്റർടൈൻമെന്റ് ആൻഡ് റിലീവ് ദ സ്ട്രെസ് ഫ്രം അവർ മൈൻഡ്സ്. ഇവിടെ കലാപഠന കേന്ദ്രമുണ്ട്. അതും അവൻ മനസ്സിന്റെ പിരിമുറുക്കത്തിനും സംഘർഷത്തിനും മനുഷ്യനെ രക്ഷപ്പെടുത്താനും ആവശ്യമായതാണ്. Humanists take these two issues, that arts, fine arts, and psych, humanism, mind, these two things change the attitude of the life for every human being. Humanists and manaviyavadigal eppozhum manasum kalayum rendum pradhanapettavarannu tirichariyum adu rendum ore reethiyil kondu ponanum aagrahikkum cheyyunnavarana. So I request all the people of the Kollam to develop to encourage the Srini Pattadhanam and this humanist center to become a very good center and to give the benefits to the society of the Kollam, people of the Kollam. So everybody should encourage this center by helping hand to the Srini Pattadhanam. ഈ പ്രസ്ഥാനത്തിന്റെ ഈ സ്ഥാപനത്തിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയുള്ള എല്ലാ എൻകറേജ്മെന്റും കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സോ ലാസ്റ്റ്ലി ഐ ആം വെരി മച്ച് താങ്ക്ഫുൾ ടു ദിസ് ഓർഗനൈസേഴ്സ് ഓഫ് ദിസ് ഫംഗ്ഷൻ ആൻഡ് ഐ ഹാവ് ഗിവൻ എ ഗുഡ് ഓപ്പർച്യൂണിറ്റി ടു ഇനോഗ്രേറ്റ് ദിസ് ഹ്യൂമനിസ്റ്റ് സെന്റർ ആൻഡ് ഐ വൺസ് അഗൈൻ കൺവേ മൈ വിഷസ് my wishes to the people of the Kollam under the rationalist movement here on behalf of our organization Manava Vikasa Vedika. Thank you.